നിങ്ങൾക്ക് ഏത് വാഹനമായാലും ശരി വെറും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ക്ലീൻ ചെയ്യാം. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ കാറോ ബൈക്കോ അല്ലെങ്കിൽ ഇപ്പോൾ തൊഴുത്തുള്ളവരോ അല്ലെങ്കിൽ ഇപ്പോൾ വീടായാലും ശരി, അത് ഏറ്റവും കഷ്ടമുള്ള ജോലി എന്ന് പറയുന്നത് ക്ലീനിങ് ആണ്. ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് നമ്മുടെ മുമ്പിൽ മിസ്റ്റർ ക്ലീൻ ഹൈ പ്രഷർ വാഷർ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ കാറോ ബൈക്കൊക്കെ ഉള്ളവരാണെങ്കിൽ സാധാരണ നമ്മൾ എന്താ ചെയ്യുക, കൈ വെച്ചായിരിക്കും ക്ലീൻ ചെയ്യുക. അപ്പോൾ കൈ വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സമയം പോകും. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഹൈ പ്രഷർ വാഷർ യൂസ് ചെയ്ത് ഈസിയായി തന്നെ കഴുകാം. ഇനി ഈ മിഷീൻ്റെ നമ്മൾ മോട്ടർ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓൺ മാനുഫാക്ചറിങ് കമ്പനി ആയതുകൊണ്ട് തന്നെ കോപ്പർ വൈൻഡിങ് മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ മറ്റുള്ളവിടങ്ങളിലൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അലുമിനിയം വൈൻഡിങ് ആയിരിക്കും യൂസ് ചെയ്തിരിക്കുക. പക്ഷെ നമ്മൾ കോപ്പർ വൈൻഡിങ് മോട്ടർ യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ലൈഫ് നന്നായി തന്നെ കിട്ടും. അപ്പോൾ ഈ മിഷൻ നിങ്ങൾക്ക് വേണം അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക.